എന്നെ പ്രശാന്തായിട്ട് ഇപ്പൊ മുങ്ങി ചത്തേനെ. എന്താ നിങ്ങൾ കളിച്ചേ? ഹലോ നമസ്കാരം, ഹോളിഡേയ്സ് മലയാളത്തിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യത്യസ്തമായ കാഴ്ചകളും വ്യത്യസ്തമായ രുചികളും തേടിയുള്ള ഹോളിഡേയ്സ് ടീമിൻ്റെ യാത്ര തുടരുന്നു. നമ്മൾ 2 വീഡിയോ മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഒരു വീഡിയോ മുമ്പിലത്തെ എല്ലാവരും കാണാം. നമ്മൾ സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം. നമ്മളൊരു കയാക്ക് ചെയ്യുന്ന വീഡിയോ വെച്ചിട്ടാണ് നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തത്. അതിലാണ് വൈൻഡപ്പ് ചെയ്തത്. പക്ഷേ എങ്കിൽ അന്ന് ഭയങ്കര ഇരുടായി പോയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഭയങ്കര ഇരുടായിപ്പോയി. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ വിഷ്വൽ കിട്ടാത്തതുകൊണ്ട് നമുക്കത് എന്താ ചെയ്യേണ്ടത്, കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. എന്നിട്ട് മറ്റൊരു ദിവസം, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. ചൊവ്വാഴ്ച നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അന്നും എന്താ വെച്ചാൽ 3G ആയിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇവിടെ ഡയറക്റ്റ് വന്നിട്ട് നമുക്ക് പേ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. നമ്മൾ ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്യണം. എന്നാൽ ഓൺലൈൻ സൈറ്റിൻ്റെ പേരെന്തായാലും beachculture.me അകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരണ്ടിക്കില്ല. തീർച്ചയായും നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട അടിപൊളിയാണ് കേട്ടോ. നമ്മളെന്തായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എക്സ്പീരിയൻസ് ചെയ്യണോ വേണ്ടിയോ എന്ന്. അപ്പോൾ beachculture.me അതാണ് അവരുടെ സൈറ്റിൻ്റെ പേര്. അപ്പോൾ അന്ന് നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഇന്നത്തേക്ക് അത് മാറ്റി വെച്ചു. നമ്മൾ ഇന്നൊക്കെ എല്ലാം സെറ്റാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ എങ്കിൽ തുഴയാൻ മാത്രം അറിയില്ല. നമുക്ക് ഉണ്ടാക്കും എന്താവുന്ന അറിയില്ല. തൽക്കാലം നമുക്ക് തള്ളി നീക്കി കളി. എന്തായാലും നമ്മൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കാൻ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകും. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മളിവിടെ കാര്യം പറയാം. നമ്മൾ രജിസ്റ്റർ ചെയ്തത്, പിന്നെ നമ്മളെ ഡീറ്റെയിൽസ്, ഡേറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മളിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ്. ഇതാണ് ഇവരുടെ സൈറ്റ് beachculture.me. അതിൽ നിങ്ങൾക്ക് കയറിയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. വേറെ ഫോർമാലിറ്റി ഒന്നും ഇല്ലല്ലോ പ്രശ്നം കേട്ടോ. ഭയങ്കര ത്രില്ലിങ്ങിലാണ്. പ്രശാന്ത് എന്തുണ്ട്? ഫസ്റ്റ് ടൈമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ബഹറിലും മലയാളത്തിൽ കയാക്കിൻ്റെ വ്ളോഗ് ഇതുവരെ ഒരാൾ ചെയ്തിട്ടില്ല. ഒരുപാട് ആൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ഒരു യൂട്യൂബ് വ്ളോഗ് ഫസ്റ്റ് ടൈമാണ്. അത് നമ്മളിങ്ങനെ എടുക്കുക കേട്ടാ. അപ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എന്തെന്നാണെന്നറിയില്ല. തുഴഞ്ഞ് നീങ്ങിയിട്ടില്ലെങ്കിൽ തള്ളിയിട്ടങ്ങ് നീക്കിയേ പറ്റൂ. അല്ല, അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ടേക്ക് പോയിട്ട് അത് അവിടെ ഇതിന് മുന്നേ എടുത്ത്, അതായത് നമ്മൾ 1 hour എടുത്ത് നമ്മൾ 3:30ക്ക് എടുത്ത്. അപ്പോൾ 2:30ക്ക് എടുത്ത ടീം കഴിഞ്ഞിട്ട് റിട്ടേൺ വന്നിട്ടുണ്ട്. ഇനി നമ്മളാണ് അങ്ങോട്ടേക്ക് പോകേണ്ടത്. പ്രശാന്ത് കേട്ടോ, തുഴഞ്ഞ് നീങ്ങിയിട്ടില്ലെങ്കിൽ തള്ളി നീക്കും. അപ്പോൾ അവർ റിട്ടേൺ വന്നിട്ടുണ്ട്. ഇനി നമ്മളാണ് പോകേണ്ടത്. ഇതാണ് സാധനം കേട്ടോ. ഓ മാൻ, അങ്ങനെ നമ്മൾ ഫൈനലി ഇതിൻ്റെ പുറത്ത് കയറൊന്നും വലിയ റിസ്ക് ഒന്നും അല്ല കേട്ടോ. ഒരു റിസ്ക്കും ഇല്ല കയറലൊന്നും. അതായത് എക്സ്പീരിയൻസ് എന്തായാലും വേണം. എന്ത് കാര്യമായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ചെറിയൊരു എക്സ്പീരിയൻസ് വേണം. എന്താ പ്രശ്നം കേട്ടാ, ഫസ്റ്റ് ചെറിയൊരു താളപ്പഴയൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് വീണ് പോകില്ല എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. സേഫ്റ്റിയാണ്, സാധനം വീണ് പോകുന്നില്ല. പിന്നെ ഫസ്റ്റ് കയറുമ്പോൾ ഒരു ചെറിയ കൊലച്ചലും ഒക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ അതൊന്നും നമ്മൾ മൈൻഡാക്കിയിട്ടില്ല. സംഭവം വേറെ ലെവൽ കേട്ടോ. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് പ്രശാന്ത് കേട്ടാ. തുഴഞ്ഞോ ഒരു രക്ഷയില്ല. ബാക്കി കാഴ്ചകളെ വഴിയേ വരുന്നുണ്ട്, ഒരു രക്ഷ. അപ്പോൾ കണ്ടോ, ഈ മറ്റെന്താ പറയണ്ട ചെടികൾക്കിടയിലോട്ടൊക്കെ പോവാം. അതിനൊക്കെ കുടുങ്ങിപ്പോയി. അത് വേറൊരു കാര്യമാണ് കേട്ടാ. സംഭവം പൊള്ളി, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുന്ന് കാണുന്ന നോക്കിയാട്ടെ, നമ്മൾ ഫിനാൻഷ്യൽ ഹാർബറാണ് കാണുന്നത്. അങ്ങനെ ഇങ്ങോട്ടേക്ക് വെയിലടിക്കുന്നുണ്ട്. സാറിൽ നമ്മൾ അപ്പുറത്തെ വശത്ത് എത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് വ്യൂ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നതിൽ ഒരു പെയിനും ഒന്നുമില്ല കേട്ടോ. ഇതാ ഇങ്ങനെയാന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടാവുക കേട്ടോ. അത് നമുക്ക് നല്ല ചാർന്ന് നല്ല സുഖസുന്ദരമായി ഇരുന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് തുഴഞ്ഞ് പോകാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അത് നോക്കിയാട്ടെ, നമ്മുടെ ടിൻ ടവർ കാണുന്നത്. ട്രാക്ക് മാറ്റി
ഇപ്പോഴും മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഈ ബാക്കിൽ കാണുന്ന ബീച്ച് കണ്ടോ, അത് 4 സീസണിൻ്റെ പ്രൈവറ്റ് ബീച്ചാണല്ലേ. ആ 4 സീസണിൽ വരുന്ന ആൾക്കാർക്ക് മാത്രമുള്ള പ്രൈവറ്റ് ബീച്ചാണ്. അതുപോലെ നിങ്ങൾ വ്യൂ നോക്കിയാട്ടെ, ട്വിൻ ടവറിൻ്റെ അടുത്ത് പോയി എടുക്കുക കേട്ടോ. അതുപോലെ അങ്ങോട്ട് നിന്ന് വെളിച്ചടിക്കുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റ് കാണിച്ചു തരാൻ വേണ്ടി പറ്റുന്നില്ല. അത് ഫിനാൻഷ്യൽ ഹാർബർ നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള കിടിലം ഫീലാണ്. നമ്മളെ മറ്റേ അവന്യൂ എന്നൊരു ബോട്ട് സർവീസ് ഉണ്ട്. ആ ബോട്ട് അടുത്തോട്ട് പോകുമ്പോണ്ടല്ലോ എന്താ ഒന്നടിയോ ഒരു രക്ഷയില്ലാതെ പേടിച്ചലാക്കായി പോകട്ടെ. ഇതിങ്ങനെ കൊയഞ്ഞളി, കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണല്ലോ. പക്ഷേ എങ്കിൽ ഇതിനകത്ത് വീകൂല എന്നുള്ള കാര്യം നമ്മൾ നേർക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഈ സംഭവം എന്തായാലും മറയൂല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ചാർജ് വരുന്നത് 2 ടൈപ്പ് വരുന്നുണ്ട്. സിംഗിളായിട്ട് വരുന്നതും വരുന്നുണ്ട് അല്ലേ പ്രശാന്ത് ചേട്ടാ? സിംഗിളായിട്ട് വരുന്നത് 9 ദിനാറാണ്. അതുപോലെ ഡബിൾ വരുമ്പോൾ 18 ദിനാറാണ് വരുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ഫ്രണ്ട്സ് ആയിട്ടാ ഫാമിലി ആയിട്ടാ കപ്പിൾസ് ആയിട്ടാ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വന്നിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കിടിലൻ ഒരു അനുഭവം തന്നെയായിരിക്കും ഇത്. കാരണം ഇതുവരെ നിങ്ങൾ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നോക്കിയാട്ടെ, ആ കാണുന്നത് അവന്യൂ മാളാണ്. അതങ്ങനെ കാണുന്നത് നമുക്ക് ആ ഭാഗത്തൊക്കെ ഇങ്ങനെ തുഴഞ്ഞു. നമ്മൾ അപ്പുറത്തെ ഭാഗത്തു നിന്ന് എന്താ പറയണ്ടേ, അപ്പുറത്തെ അവന്യൂലൊക്കെ വന്നിട്ട് നമ്മൾ കാണുന്ന കടലാണ് ഇത്. ഇതിൽ ആ ടിൻ ടവറിൻ്റെ അടുത്ത് പോകും. ഇങ്ങനെ പോകുന്നത് കണ്ടോ, നോക്കിയാട്ടെ നിങ്ങൾ. ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ഇതിൻ്റെ അകത്ത് കാണുന്ന ഒരുപാട് ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരാണ്. പക്ഷേങ്കിൽ നമ്മളെ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നല്ല പ്രശ്നം തട്ടാ പ്രശ്നം തട്ടാ പാടി തോന്നാലോ. കുട്ടനാടൻ പുഞ്ചയിലെ ഇതകതേതോം കൊച്ചു പെണ്ണെ കുയിലാതെ തിത്തിത്താരാതെയ്തോം കൊട്ടു വേണം കുരൽ വേണം കുഴവ വേണം. ബാക്കി അറിയില്ല, മറന്നു. നമ്മളിങ്ങനെ തുഴയാനറിയാണ്ട് തുഴഞ്ഞുകൊണ്ട് നിന്ന് ഇപ്പം നമ്മളേലായി. അതായത് നമ്മൾ രണ്ടാളും ഒരുമിച്ച് തുഴയുന്ന സമയത്ത് നമുക്ക് എന്താ പറയണ്ടേ, നല്ല രീതിയിൽ സംഭവം എന്താ പറയണ്ടേ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. നല്ല പ്രശ്നം കേട്ടാ. വളക്കാനും തിരിക്കാനും ഒക്കെ ഇത് ചിലപ്പോൾ നമുക്ക് ആദ്യത്തെ അനുഭവം ഉണ്ടായിരിക്കും. നമ്മളിങ്ങനെ പറയുന്നുണ്ടാവും, ഇതെല്ലാം അറിയുന്ന അങ്ങനെയായിരിക്കും, അറിയുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും. നമ്മൾ രണ്ടാളും ഒരുമിച്ച് തുഴയുമ്പോൾ റൈറ്റിലേക്ക് തുഴയുമ്പോൾ ലെഫ്റ്റിലേക്ക് പോകും, ലെഫ്റ്റിലേക്ക് തുഴയുമ്പോൾ റൈറ്റിലേക്ക് പോകും. അത് അങ്ങനെയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നതെന്നാണ് നമുക്ക് കിട്ടിയൊരു ഐഡിയ. എന്താ പ്രശ്നം കേട്ടാ? പിന്നെ വേറെ കാര്യം നേരത്തെ പറയാൻ ചോദിച്ചതോ, ഇവിടെ വരുമ്പോഴേ അത്യാവശ്യം നീന്തറിയുന്നവർക്ക് ഇത് ഇവർ ചെയ്യും. അതുപോലെ സ്വിം സ്യൂട്ട് ഇട്ട് വരണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. കട്ടിയുള്ള ഡ്രസ്സ് ജീൻസ് ഒന്നും ഇട്ട് വന്നാലും ചിലപ്പോൾ അവരെല്ലാം കൂടെ ചെയ്യും പറയുന്നുണ്ട് അതിൽ. അതന്നെ. അതുപോലെ അതായത് പ്രശാന്തൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുമ്പോൾ ഒന്നിക്കൽ ട്രാക്കോ അങ്ങനെയുള്ളത് ഇട്ടിട്ട് വരണം. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബൈ ചാൻസ് വെള്ളത്തിൽ വീണ് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇത് ജീനൊക്കെ ആകുമ്പം വെള്ളം കുടിച്ചിട്ട് വെയിറ്റ് കൂടും. വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് നീന്താൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഒന്നിക്കൽ സ്വിമ്മിങ് സൂട്ട് അല്ലെങ്കിൽ നോർമൽ ട്രൗസറോ, ഞാനിപ്പോൾ ട്രൗസറോ ഒരു ഇതുമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഡ്രസ്സോ ഇട്ടിട്ട് വന്നാൽ മതി. അതുപോലെ തന്നെ നീന്തറിയുന്ന ആൾ മാത്രം ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നും സംഭവിക്കൊന്നുമില്ല. നീന്തറിയാത്ത ഒരാളെ നീന്തറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ നീന്തറിയാത്ത ആൾക്കാരാകുമ്പോൾ കുറച്ച് പേടി കൂടുതലായിരിക്കും. ഇപ്പം ഞാനും പ്രശാന്തോണൊക്കെ വീണാലും കുഴപ്പമില്ല, നമുക്ക് നീന്തിക്കയറാം. അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പക്ഷേങ്കിൽ നീന്തറിയാത്ത ആൾക്കാരാകുമ്പോൾ കുറച്ച് പേടി കൂടുതലായിരിക്കും. പക്ഷേങ്കിൽ ഈ കാഴ്ച നിങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. നോക്കിയാട്ടെ, 4 സീസൺ ഹോട്ടലൊക്കെ നോക്കിയാട്ടെ, ഇങ്ങനെ കാലും നീട്ടി ഇരുന്ന് ഇങ്ങനെ തുഴഞ്ഞ് പോയാലുണ്ടല്ലോ വേറെ തന്നെ വൈബ്.
നമ്മളിതാ പഠിപ്പിച്ചിട്ടുണ്ട് തുഴയാൻ വേണ്ടി. ഞാൻ കാണിച്ചു തരാം അങ്ങോട്ടെ. ചെറിയൊരു ട്രെയിനിങ് എല്ലാം കൊടുത്തിട്ട് ഇതാ കാണുന്ന അവിടെ നോക്കി നമ്മൾ ഇത് നോക്കിയേ, നല്ല സ്മൂത്തായിട്ട് തുഴയുന്നുണ്ടാ. എനിക്കിപ്പോൾ പണിയില്ല, അതുകൊണ്ട് ജാതി പോക്കാൻ വേണേ. ബ്രോ കുറച്ച് മെല്ലെ പോയി കൂടെ? പോല മറിക്കല്ലേ. പോട്ടെ പോട്ടെ പോട്ടെ. നോക്കിയാൽ 4 സീസൺ കോട്ടതാ അടുത്ത്. എന്താ വ്യൂ നോക്കിയാൽ ഫ്രണ്ടിൽ തന്നെ ഇത്. മച്ചാനത് തുഴഞ്ഞ് പൊളിക്കുന്നുണ്ട്. ഇതെന്നാ ബ്രോ അവിടെ നിന്ന് ഒരു സംഭവം? നീ പഠിച്ചല്ലോ ബ്രോ, കൺട്രോൾ ചെയ്യാൻ പഠിച്ചല്ലോ. ലൈസൻസ് നോക്കട്ടെ, പറയാം. ആ ബോട്ട് വരുന്നുണ്ടോ ബ്രോ? ബോട്ട് വരുന്നുണ്ടെങ്കിൽ അതിൽ ഇതുകൊണ്ട് ഇതാ കേട്ടാ. സ്റ്റോപ്പ് ചെയ്യുന്നാ അല്ലെ ഓടി പിടിക്കുന്ന എങ്ങനെയാ? ഇവിടെ നിന്നാല് അവിടെ നിർത്ത് ശരിയല്ലേ? ഈ ബോട്ട് വരുമ്പോൾ എന്താ പ്രശ്നം എന്നറിയാം? ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ വേവ് ഇങ്ങനെ വരുമ്പോൾ ഇതിങ്ങനെ ഒന്നും ആവില്ല, വീഴൊന്നും ചെയ്യില്ല. പക്ഷേ നമുക്കൊരു പേടി വരും. നേരത്തെ നമ്മളത് അടുന്ന് അനുഭവിച്ചതാണ്. ഇതിങ്ങനെ ഇങ്ങനെ ഒലയും. ആ നോക്കിയേ മച്ചാൻ്റെ വ്യൂ നോക്കിയേ. നല്ല ക്ലൈമറ്റ് അല്ല, അധികം തണുപ്പൊന്നുമില്ലല്ലോ. ബോട്ട് മച്ചാന്മാർ വരുന്നുണ്ട്. ബ്രോ അത് ഇങ്ങോട്ടാണല്ലോ വരുന്നത്. അവർ പോയിട്ട് അവരെ പുറകെ പിടിക്കട്ടാ. ബ്രോ നിന്റെ തുഴയിൽ കണ്ടിട്ടേ നീ 6ാമത്തെ വയസ്സിൽ ബാംഗ്ലൂർ ഗേൾഫ്രണ്ടിനെ കാണാൻ കയാക്ക് എടുത്തിട്ടാ പോയെന്നാണ്. കടപ്പുറല്ലേ നമ്മള് മറ്റേന്ന് പറയണ്ടേ, പണ്ട് കടപ്പുറം പോയ സമയത്ത് എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് നോക്കിട്ട് അങ്ങ് തൊയഞ്ഞങ്ങ് പോയി. എവിടെ എത്തി? നിന്റെ കൂടെ ധൈര്യത്തിൽ ഞാൻ വന്നത് എന്താണെന്നറിയാം? ഇതുകൊണ്ട് തന്നെയാ. തുഴയാനറിയില്ലെങ്കിൽ തള്ളാനറിയാം. പറഞ്ഞോ, എന്തുണ്ട് എക്സ്പീരിയൻസ് വന്നിട്ട്? എക്സ്പീരിയൻസ് ഇത് അടിപൊളിയാണ് ബ്രോ. ഇവിടെ നമുക്ക് പോകാൻ തോന്നുന്നില്ല അല്ലേ? അതന്നെ പറഞ്ഞേ. അതായത് കയാക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ തീർച്ചയായും വന്നിട്ട് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അത്ര 18 വീഡിയോയാണ് രണ്ടാക്കുള്ളതിന് 1 ഹവറിന്. പിന്നെ സിംഗിളായിട്ടുള്ളത് അത്ര നമുക്കൊരു എൻ്റർടൈനിങ് ആയിരിക്കത്തില്ല. പക്ഷെ എന്താ പറഞ്ഞാൽ 2 സീറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല കിടിലം പോലെ, അതായത് എന്താ പറയുക, ഞാനൊക്കിപ്പോൾ ഇത്രയും ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുന്നതുകൊണ്ടാണ്. ഇത് ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്ത് ഇതിൻ്റെ അകത്ത് എന്താ പറയുക, ഇതൊക്കെ കലക്കി കുടിച്ച ആൾക്കാരുണ്ടാവും. പക്ഷേ നമുക്ക് ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്, പൊളിയാണ്, ഒരു രക്ഷ. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. അവരുടെ സൈറ്റ് മറക്കണ്ട, എന്നാണ് www.beachculture.me. അതിൽ കയറി കഴിഞ്ഞാൽ ഇത് കയാക്ക് മാത്രമല്ല, യോഗ, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ജെറ്റ് സ്കീ, അങ്ങനെ സംഭവം ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. നമ്മൾ കൂടുതൽ പറഞ്ഞ് വഷളാക്കുന്നില്ല, നിങ്ങൾ കയറി ഒന്ന് നോക്കിക്കളാം. കാരണം ഇതൊക്കെ നമ്മൾ റോഡിലേ പോകുമ്പോഴും ഇതൊക്കെ അവന്യൂവിൻ്റെ ഭാഗമാണ് ഈ കാണുന്നതൊക്കെ. അവിടെ വരെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇത് കണ്ടോ, അവിടെ വരെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവിടെ നിന്നൊക്കെ കാണുന്ന ഒരു കടലാണിത്. ഈ കടലിലോട്ട് തുഴഞ്ഞ് പോകാൻ വേണ്ടി പറ്റുന്നു നമ്മൾ വിചാരിച്ചില്ല. നമുക്ക് നമ്മുടെ ഒരു ചാനൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം. അത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, ബഹറിൽ ഒരു മലയാളി വ്ളോഗേഴ്സ് ഈ വീഡിയോ നമ്മളിത് ആ ഒരു പന കണ്ടോ, അവിടെയൊക്കെ നമ്മൾ വന്നിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കും. ഇതൊക്കെ അവന്യൂവിൻ്റെ ഭാഗമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോഴൊക്കെ നമ്മൾ കണ്ടിരുന്നു നമുക്കൊന്നും ഒരിക്കലും വരാൻ വേണ്ടി പറ്റത്തില്ല, നമുക്കൊന്നും ഇതൊന്നും ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല എന്ന് വിചാരിച്ച ആക്ടിവിറ്റീസാണ് ഇതൊക്കെ. പക്ഷേങ്കിൽ എന്താ, ഇന്ന് നമ്മൾ കയറി. അതാണ് നമ്മൾ എന്താ പറയണ്ടേ, നമ്മൾ ഒരു ടോക്ക് ഉണ്ടല്ലോ, നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്തിനെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മളെ കയ്യിലേക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഈ വ്ളോഗൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടെന്താ, നമുക്ക് ഇതുവരെ മലയാളി വ്ളോഗേഴ്സ് ഒന്നും ചെയ്യാത്ത
ഒരു കാര്യം നമ്മളെ ചാനൽ ആദ്യമായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റി. നാട്ടിൽ ഒരുപാട് ആൾക്കാർ ചെയ്തതുണ്ട്. നാട്ടിൽ ഒരുപാട് നമുക്ക് എന്താ പറയണ്ടേ ചാൻസസ് ഉണ്ട്. പക്ഷെ ഇവിടെ വളരെ റെയറാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടാനും. നമുക്കിവിടെ പോയി ചെയ്യാനും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മളെ ജോബ് നോക്കണം, അങ്ങനെ ലീവ് നോക്കണം, വണ്ടി നോക്കണം, അതുപോലെ പൈസ നോക്കണം. പൈസ ഒരു മെയിൻ ഘടകമാണ്, അത് നോക്കണം. അതുകൊണ്ടാണ് അത്രയും നമ്മൾ റിസ്ക് എടുത്ത്. ഇതിന്റെ പിന്നാലെ നമ്മൾ ഏകദേശം ഒരു 3-4 പ്രാവശ്യം നടന്നിട്ടുണ്ടാവില്ലേ പ്രശ്നം ചേട്ടാ? ഇവിടെ തന്നെ 3 പ്രാവശ്യം വന്നത്, 3ാമത്തെ പ്രാവശ്യമാണല്ലോ. നമ്മൾ ഏകദേശം 3 പ്രാവശ്യം നടന്നിട്ടാണ് നമുക്ക് ഇത് കിട്ടുക. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇവരെ അതായത് www.beachculture.me കയറിയിട്ട് ആദ്യം തന്നെ പേ ചെയ്ത് ഏതാണോ നിങ്ങൾക്ക് വേണ്ടത്, കയാക്കാണോ എന്താണോന്ന് വെച്ചാൽ വേണ്ടത്, നമ്മൾ രജിസ്റ്റർ ചെയ്യുക, പൈസ പേ ചെയ്യുക. അതിനുശേഷം മാത്രം ഇങ്ങോട്ടേക്ക് വരിക. ഇവിടുന്ന് നമ്മൾ ഡയറക്റ്റ് ക്യാഷ് കൊടുക്കാന്നുള്ള ചിന്താഗതിയിൽ വന്നാലും നടക്കത്തില്ല. ഫ്രീ ഇവിടെ എപ്പോഴും ഇത് ഫ്രീ ആയിരിക്കണം എന്നില്ല. 1-2 ഉള്ളൂ തോന്നല്ലേ ബ്രോ? ഇത് ഞാൻ കണ്ടിട്ട് 2 സീറ്റിന്റെ കയാക്ക് ഒറ്റൊന്നേ ഉള്ളൂ. സിംഗിൾ സീറ്റ് 2-3 ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ മണിക്കൂറാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്. 3:30 പിന്നെ 4:30. അപ്പോൾ അതിനകത്ത് ടൈം ഉണ്ടാവും. നിങ്ങൾക്ക് വരാൻ വേണ്ടി പറ്റുന്ന സമയത്ത് വരാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഒന്നിക്കൽ ഒരു 2 മണീൻ്റെയോ അല്ലെ നമ്മൾ ഈ ചൂസ് ചെയ്ത 3 മണീൻ്റെയോ ഇതിന് ശേഷമുള്ള ടൈം ചൂസ് ചെയ്യുന്നതിനെ കൊണ്ട് കാര്യമില്ല. അതെ, എനിക്ക് തോന്നുന്നത് ഈ 3:30 ടൈം ഉണ്ടല്ലോ, നല്ല ബോട്ട് വരുന്നുണ്ടോ? നീ സ്റ്റോപ്പ് ചെയ്. ഒരു ബോട്ടും കൂടെ വരുന്നുണ്ട്. ബോട്ട് വന്നാലുള്ള പ്രശ്നം കട്ടറിലോടുന്ന ബസ്സൊക്കെ കണ്ടില്ല, അത് കണക്കാവും, ഇങ്ങനെയാവും. അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈം ആയത് വീഴൂലെന്ന് ഉറപ്പന്നെയാണ്. ഈ സംഭവം എങ്ങനെ ചെയ്താലും വീഴൊന്നുമില്ല. പക്ഷെങ്കിൽ പിന്നെ അപ്പൊ നമ്മള് പറഞ്ഞ എവിടെയാ ബ്രോ? വരുമ്പോ ഏകദേശം ഒരു 3:30 3:30 ടൈമിനൊക്കെ വന്നാൽ നല്ല വിഷ്വൽ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ ടൈമാണ്. ഫോട്ടോസൊക്കെ പിന്നെ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഒരാൾക്കൊണ്ടൊന്നും ഫോട്ടോസ് നടക്കില്ല. അതായത് റിസ്ക് ആണ് കുറച്ച്. 2 ഓക്കെ. അതുപോലെ തന്നെ ഈ ബോട്ട് കണ്ടോ, ഇത് അവന്യൂന്ന് വരുന്നതാണ്. ഈ ബോട്ട് ആ ബോട്ട് അവന്യൂന്ന് വരുന്നതാ. ആ ബോട്ട് 2 BD ആണ് ചാർജ് ചെയ്യുന്നത്. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. നമ്മളെ ടവർ കാണാം, അതുപോലെ തന്നെ എന്താ പറയാ ഹോട്ടൽ കാണാം, അതുപോലെ നമുക്ക് ബഹറിൻ ബേ കാണാം. അങ്ങനെ നല്ല കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് ഇങ്ങനെ ബഹറിൻ ബേക്ക് ഇങ്ങനെ ചുറ്റി കറങ്ങി പോകാം. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയി. പറ്റുമെങ്കിൽ നമുക്ക് അതും ചെയ്യാമല്ലോ ഒരു ദിവസം വന്നിട്ട്. അതൊക്കെ വരണം ബ്രോ. അടുത്ത പ്രാവശ്യം നമുക്ക് അതാകാം. വണ്ടി തിരിച്ചോ, നമ്മൾ റൗണ്ട് അടിക്കാനുണ്ട്. ഓക്കെ, റൗണ്ട് അടിച്ചിട്ട് വരാം. ഇതിൻ്റെ ഈ പിന്നെ 4 സീസൺ ഹോട്ടലിൻ്റെ റൗണ്ട് മൊത്തത്തിൽ കറങ്ങേണ്ടതാ. അത് കാണുന്നില്ല വ്യൂ. നമ്മൾ ഏകദേശം തുഴഞ്ഞിട്ടില്ല. 4 സീസണിൻ്റെ തൊട്ട് താഴെ എത്തിയാട്ടാ. നമ്മൾ 4 സീസണിൻ്റെ തൊട്ടടുത്തെത്തിയതാ. പ്രശാന്താട്ട ആഞ്ഞ് തുഴയുന്നുണ്ട്. പ്രശാന്താട്ട ആഞ്ഞ് തുഴയുന്നുണ്ട്. ചില്ലറ കളിയല്ല കേട്ടോ. കയാക്കൊക്കെ ചെയ്യുന്നതൊക്കെ നല്ല അധ്വാനാണ്. കാരണം എല്ല് വെള്ളമായി പോകും, അത്ര ഇതുണ്ട്. ഇനി നാളെ ആയിരിക്കും പ്രശാന്താട്ട. ഇനി നിങ്ങൾക്ക് കളിക്കാൻ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അനക്കൊക്കെ നാളെ ആയിരിക്കും ഷോൾഡറൊക്കെ വേന വരും. ഇത് നമ്മൾ ഏകദേശം അവിടെ എത്തി. ബോട്ട് അങ്ങനെ പോകുന്നുണ്ട്. ബോട്ടിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു, 2 BD ആണ്. ആ ഭാഗത്താണ്. അവന്യൂവിൻ്റെ ലാസ്റ്റ് പോയി കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു കൗണ്ടർ ഉണ്ട്. അവിടെ പോയി നമുക്ക് പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിലേക്ക് കയറി ട്രാവൽ ചെയ്യാൻ വേണ്ടി പറ്റും. എന്താ 4 സീസണിൻ്റെ കാഴ്ച നോക്കിയാട്ടെ, ഒരു രക്ഷയില്ല. നമ്മളെ ലൈഫിൽ ആദ്യമായിട്ട്, എൻ്റെ ലൈഫിൽ നല്ല കിടിലം പോലത്തെ ഒരു അഡ്വഞ്ചർ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തല്ലേ പ്രശാന്തേട്ടാ? നല്ലൊരു അഡ്വഞ്ചർ. അതായത് എന്താ പറയുക, പേടിയും ഉണ്ട്, അതുപോലെ കൗതുകവും ഉണ്ട്, അതുപോലെ എന്താ പറയുക നല്ല കാഴ്ചകൾ കാണാൻ പറ്റി ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഓക്കെ ആയിരുന്നു. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേ ഞാൻ എല്ലാവരോടും പറയുന്നു, നിങ്ങളെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്താ ലൈഫിൽ ഇങ്ങനത്തെയൊക്കെ അവസരം എപ്പോഴും കിട്ടിയെന്നൊന്നും വരില്ല. ഇന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നാളെ രാവിലെ ആരെങ്കിലും എണീക്കുമെന്നും പറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് പറ്റുന്നത് എൻജോയ് ചെയ്യുക ലൈഫ്, അത്രേ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ ടൈം ഏകദേശം ആകാനായി. ഇനി ആഞ്ഞ് തുഴഞ്ഞ് അപ്പുറത്തേക്ക് എത്തണം. ഏകദേശം നമ്മൾ അങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞാൻ ബാക്കിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ പ്രശ്നം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? നമ്മൾ ഇത്ര കാലം ചെയ്ത വീഡിയോയിൽ എന്താ പറയണ്ടേ, വേറെ തന്നെ ഒരു എന്താ പറയണ്ടേ, ചിന്തിക്കാനുണ്ട് കേട്ടോ. 5-ആമതൊരു വീഡിയോ ആണ്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
അതുപോലെ കയാക്ക് എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പറയുക നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ, നമ്മൾ ചെയ്തതൊക്കെ തെറ്റുണ്ടാവും, കാരണം നമ്മളെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എന്തായാലും തെറ്റുണ്ടോ, അപ്പോൾ പറയാം. അതുപോലെ തന്നെ ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരും കമൻറ്റ് ചെയ്യുക, ആഗ്രഹമുള്ള ആൾക്കാർ പോയി എന്താ പറയുക ട്രൈ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. വേറെ ലെവൽ വീഡിയോ തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മൾ അപ്പോൾ നമ്മൾ മാക്സിമം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ വിഷ്വൽസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുടെ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്തിടുക. എൻ്റെ പ്രശാന്ത് കേട്ടാ, നിങ്ങൾ എന്തുട്ടാർന്ന് കളിച്ച് ഞാൻ വെച്ച് മുങ്ങി ചത്തു പോയി കേട്ടാ. ഞാൻ വെച്ച് 4 വീണെന്ന്. കാരണം വെച്ചാൽ അവിടെ നിന്ന് ആ പാറ എന്താ പറയുക പാലത്തിൻ്റെ അടക്കുന്ന് എൻ്റെ അമ്മോ പെട്ടുപോയി. അതെ, നമ്മളെന്താണെങ്കിൽ ഇത് മൊത്തം ഇങ്ങനെ കൊലഞ്ഞിട്ട് അയ്യോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ ടൈം ഓവറായി, 4:24 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഇതാ അടുത്തെത്താനായി. ഇനി കൂടുതലൊന്നും പറയാനൊന്നുമില്ല. ഇനി അവനെ വിളിക്കണേ, പിന്നെ അവൻ വരൂല നമ്മളെ കരക്കേറ്റെ. വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ നിൽക്കും, വേറെ എന്ത് ചെയ്യാനാ. ഏട്ടാ മറ്റേ ഇതിൻ്റെ അകത്ത് ഇത് മറ്റേ എന്താ പാണ്ടിപ്പടേൻ്റെ അകത്ത് അരിശ്രേഷൊക്കെ വിളിക്കുന്ന പോലെ ആണോ ഇപ്പുറന്നവൻ ആരും ഇല്ലാടെ ഇവിടെ എന്ത് ഒന്ന് ഇറക്കി തരുമോ അങ്ങനെ പറയേണ്ടി വരും. അങ്ങനെ നമ്മളിവിടെ എത്തി. ഒരു 5 മിനിറ്റ്സ് കൂടിയുണ്ട്. നമ്മുടെ 5 മിനിറ്റ്സ് നമ്മളിവിടെ ഇങ്ങനെ ഇരുന്നിട്ട് തള്ളാൻ വേണ്ടി പോയെന്ന്. ഓപ്പരം കൂടിക്കോ, ഒരു രക്ഷയില്ല. എന്താ വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ രക്ഷയില്ല എന്ന് പറയുന്നത് എനിക്ക് ക്യൂരിയോസിറ്റി കൂടിക്കഴിഞ്ഞാൽ ഞാൻ പറയുന്നൊരു വേർഡാണ് രക്ഷ. അപ്പോൾ ലൈഫ് എന്ന് പറയേണ്ടത് ഒരു ലൈഫേ ഉള്ളൂ. മാക്സിമം എൻജോയ് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക, വ്യത്യസ്തമായ കാഴ്ചകളും വ്യത്യസ്തമായ കാര്യങ്ങളും രുചികളും അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കയാക്കിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. ഇതാ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കും. നമ്മൾ ഏകദേശം ഇവിടെ അടുത്തെത്തി. അപ്പം പ്രശ്നം തട്ടാ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം കൂടി, ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഓൺ ആക്കിയിടുക. അപ്പോൾ നമുക്ക് നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ ബെല്ലൈക്കൺ ഓൺ ആക്കി ഇട്ടിട്ടില്ല, അപ്പോൾ അതും ഒന്ന് ഓൺ ആക്കി ഇടുക. എന്താ പ്രശ്നം കേട്ടോ, അപ്പോൾ നല്ല വീഡിയോസ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നല്ല വീഡിയോസും നല്ല വിഷ്വൽസും അത് നിങ്ങളുടെ മുമ്പിൽ ഇതിൻ്റെ ഒരു നല്ല വിഷ്വൽ കൊണ്ടുവരുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ 3 പ്രാവശ്യം വന്നിട്ട് മടങ്ങിപ്പോയത്. വേറെ ഒന്നും കൊണ്ടല്ല, 3 പ്രാവശ്യം വന്നിട്ട് നമ്മൾ മടങ്ങിപ്പോയത് അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ നല്ല വീഡിയോസുമായിട്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തും. നല്ല വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്ന ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.